ഏഴാം ക്ലാസ്സിലെ മൽഹാർ ഹിന്ദി പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ പാഠമായ അയോധ്യ സിംഗ് ഉപാധ്യായ ഹരിയൗദ് രചിച്ച ഫൂൽ ഓർ കാണ്ട, അതായത് പൂവും മുള്ളും എന്ന പ്രശസ്തമായ ഹിന്ദി കവിതയുടെ മലയാള പരിഭാഷയാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. കവിതയുടെ പരിഭാഷ ഇപ്രകാരമാണ്. ഒരേ ഇടത്താണ് അവർ ജനിക്കുന്നത്, ഒരേ ചെടിയാണ് അവരെ വളർത്തുന്നത്. രാത്രിയിൽ ഉദിക്കുന്ന ചന്ദ്രനും ഒരേ നിലാവാണ് രണ്ടു പേരിലും ചൊരിയുന്നത്. മഴ പെയ്യുന്നതും അവർക്ക് മേലെ ഒരുപോലെ, കാറ്റ് വീശുന്നതും അവർക്ക് മേലെ ഒരുപോലെ. പക്ഷേ കാലം നമുക്ക് കാട്ടിത്തരുന്നു അവരുടെ സ്വഭാവം ഒരിക്കലും ഒന്നല്ലെന്ന്. മുള്ള് വിരലുകളെ കുത്തി മുറിവേൽപ്പിക്കുന്നു, മനോഹരമായ വസ്ത്രങ്ങളെ കീറിക്കളയുന്നു. സ്നേഹത്താൽ അടുത്തു വരുന്ന ചിത്രശലഭങ്ങളുടെ ചിറകരിയുന്നു. വണ്ടിൻ്റെ കറുത്ത ശരീരത്തെ കുത്തി നോവിക്കുന്നു. എന്നാൽ പൂവോ ചിത്രശലഭങ്ങളെ മടിയിലിരുത്തുന്നു. വണ്ടുകൾക്ക് തൻ്റെ തേൻ നുകരാൻ നൽകുന്നു. തൻ്റെ സുഗന്ധത്താലും മനോഹരമായ നിറത്താലും എല്ലാവരുടെയും മനസ്സിന് അത് സന്തോഷം നൽകുന്നു. അതുകൊണ്ട് തന്നെ മുള്ള് എല്ലാവരുടെയും കണ്ണിലെ കരടായി മാറുന്നു. പൂവാകട്ടെ ദൈവങ്ങളുടെ ശിരസിൽ അലങ്കാരമാകുന്നു. നമ്മുടെ പ്രവൃത്തികളിൽ മാന്യതയില്ലെങ്കിൽ ഉയർന്ന കുലത്തിൽ ജനിച്ചതുകൊണ്ട് എന്തു പ്രയോജനം? ഈ കവിതയുടെ സംഗ്രഹം ഇതാണ്. ഒരേ ചെടിയിൽ ഒരേ സാഹചര്യത്തിൽ വളരുന്ന പൂവിനും മുള്ളിനും രണ്ട് സ്വഭാവമാണുള്ളത്. പൂവ് മറ്റുള്ളവർക്ക് സന്തോഷവും സ്നേഹവും നൽകുമ്പോൾ മുള്ള് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു. ഒരാൾ ബഹുമാനിക്കപ്പെടുന്നത് അയാളുടെ ജനനം കൊണ്ടല്ല, മറിച്ച് അയാളുടെ സ്വഭാവവും പ്രവൃത്തികളും കൊണ്ടാണ്. ഇതാണ് കവി ഈ വരികളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.